അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബ്രെഡ് സമൂസയാണ്. അപ്പോൾ ആദ്യം 200 ഗ്രാം ബോൺലെസ് ചിക്കൻ ഇതുപോലെ ചെറുതായി മുറിച്ച് വെക്കാം. അതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. 3/4 ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല. ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു 15 മിനിറ്റ്സ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. അപ്പം 5 ബ്രെഡ് ഇതുപോലെ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ഉള്ളിൻ്റെ ഒരു ചെറിയൊരു ഭാഗം, 1 ടീസ്പൂൺ മീറ്റ് മസാല, പിന്നെ ഇത് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ മൈദ ആണ്, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് ബ്രെഡ് ക്രംസ്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇടാം. നമ്മളത് ചെറുതായിട്ട് കട്ട് ചെയ്തത് കാരണം പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ അതപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് മാറ്റി വെക്കട്ടെ. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്ത സെയിം ഓയിൽ തന്നെ ഉള്ളി ഇടാം. ഉള്ളി ജസ്റ്റ് ഒന്ന് ബ്രൗൺ ഷെയ്ഡായി വരുന്നവരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മീറ്റ് മസാല ചേർക്കാം. എന്നിട്ട് അതിൻ്റെ ഒരു പച്ച മണം മാറുന്നവരെ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിടാം. പിന്നെ മല്ലിയില ചേർക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ പീസസ് കൊണ്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റി വെക്കാം. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി സമൂസ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ മുറിച്ച് വെച്ച ബ്രെഡിൻ്റെ 4 സൈഡിലും ഈ മൈദൻ്റെ മിക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളിലൊന്നും ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് 4 സൈഡിൽ മാത്രം ആക്കിയാൽ മതി. ഇനി നമുക്ക് സമൂസ ഷേപ്പ് ആക്കി എടുക്കണം. അപ്പോൾ അതിന് ഓപ്പോസിറ്റ് സൈഡ് ആദ്യം നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. നമ്മൾ മൈദ ചേർത്ത കാരണം പെട്ടെന്ന് ഒട്ടിക്കോളും. അതിനുശേഷം ഒരു സൈഡ് കൊണ്ട് നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഭാഗം കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് സമൂസ ഷേപ്പ് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം 4 സൈഡും മൈദാൻ്റെ ആ ഒരു പേസ്റ്റ് തേച്ചത് കാരണം പെട്ടെന്ന് ഒട്ടിപ്പിടിച്ചോളും. ഇനി വീണ്ടും ഇതിൻ്റെ പുറത്ത് നമുക്ക് മൈദൻ്റെ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. സൈഡിലൊക്കെ നന്നായി തേച്ച് കൊടുക്കണം. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്രെഡ് ക്രംസിലൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ നന്നായിട്ട് ആക്കിയെടുക്കാം.
ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചൂടായ എണ്ണയിലേക്ക് സമൂസ ഇടാം. അപ്പോൾ ഇതാ ഒരു ഭാഗം ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിടാം. അപ്പോൾ ഇതാ മറ്റേ ഭാഗവും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി സമൂസയാണ്. അപ്പം നെക്സ്റ്റ് ടൈം പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. അൻറ്റിൽ ദെൻ ടേക്ക് കെയർ. ബൈ.